Hi friends, welcome back to my channel. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മെയിൽ ട്രെയിനിങ് ജോബാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ട് ജോബാണ്. അപ്പോൾ ആദ്യം എങ്ങനെ ജോബ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാം. എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലൂടെ രജിസ്റ്റർ ചെയ്യണ എല്ലാ കാര്യങ്ങളും പറയാം. അപ്പോൾ ആദ്യം നമ്മുടെ മെയിൽ ഐഡിക്ക് ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ കൺഫേം എന്നുള്ള ഭാഗത്തൊന്നും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു പേജിലോട്ട് പോവും. അവിടെയും ജസ്റ്റ് കൺഫേം എന്നുള്ള ഭാഗത്ത് ഒരു ക്ലിക്ക് അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയാണ് ഇതിലത്തെ വർക്ക്. അപ്പോൾ ഈ നമ്മൾ ഓരോ മെയിലും നമ്മൾ റീഡ് ചെയ്യുമ്പോഴും നമുക്ക് എമൗണ്ട് നമ്മുടെ വാലറ്റിലേക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള വർക്ക് രജിസ്റ്റർ ചെയ്ത് ഏതൊക്കെ ദിവസങ്ങളിൽ വേണം മെയിൽ നമുക്ക് നമ്മുടെ മെയിൽ ഐഡിയിൽ വരണം, ഓരോ മെയിൽ റീഡ് ചെയ്യണ എത്ര രൂപ നമുക്ക് വേണം, എല്ലാം ആദ്യം നമുക്ക് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം എങ്ങനെയെന്ന് കാണിക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ അമർത്തി കഴിഞ്ഞാൽ ഞാനൊരു നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹലോ ഫ്രണ്ട്, പരിചയപ്പെടുത്താമാണ് വെബ്സൈറ്റിൻ്റെ പേര് പേ ടു റീഡ് ഇമെയിൽ എന്നാണ്. ജസ്റ്റ് ഇമെയിൽ വായിക്കുക, അത്രയാണ് സിമ്പിളായിട്ടുള്ള വർക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള വർക്കാണ്. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഈ വെബ്സൈറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഏകദേശം 10 വർഷത്തിന് മേലെ ഈ വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത്, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ നമ്മളെ മെയിൽ ഐ ഡിയും നമ്മളെ പാസ്വേഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിന് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ സൈനപ്പ് ചെയ്യാനായിട്ട് ആദ്യം മെയിലാണോ ഫീമെയിലാണോ എന്ന് മെൻഷൻ ചെയ്യുക. പിന്നെ നമ്മളെ ഫസ്റ്റ് നെയിം കൊടുക്കുക, നമ്മളെ മെയിൽ ഐ ഡി കൊടുക്കുക, ഒരു പാസ്വേഡ് കൊടുക്കുക, വീണ്ടും കൺഫേം പാസ്വേഡ് കൊടുത്തതിന് ശേഷം സൈനപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ സൈനപ്പ് എന്നുള്ള ബട്ടണിൽ നെക്കി ഇമെയിൽ ഐ ഡി നമ്മളെ പാസ്വേഡും കൊടുത്തിട്ട് സൈൻ ചെയ്യുമ്പോൾ ഇങ്ങനൊരു പേജിലോട്ട് പോകും. വെബ്സൈറ്റ് ഓണായിട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ്. അതിൽ എല്ലാ കാര്യങ്ങളും അവർ വെബ്സൈറ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വായിച്ചു നോക്കാം. ഇനി ഇതിലെങ്ങനെയാണ് ഇത് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മെയിൽ ഐ ഡി ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു മെയിൽ അവരയക്കും. ആ മെയിൽ നമ്മൾ വായിക്കുന്നതിന് നമുക്ക് കാശ് തരികയാണ്. അതാണ് അത്ര സിമ്പിളായിട്ടുള്ള വർക്കാണ്. ഇനി ഇതിലെങ്ങനെയാണ് നമ്മൾ ആദ്യം നമ്മളെ പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്യണം. ക്രിയേറ്റ് ചെയ്യാനായിട്ട് മുകളിലത്തെ മൈ അക്കൗണ്ട് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു പേജിലോട്ട് പോകും. അപ്പോൾ ഈ പേജിൽ നമ്മൾ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക, നമ്മൾ മെയിൽ ഐ ഡി കൊടുക്കുക, നമ്മൾ അഡ്രസ്സ് കൊടുക്കുക, നമ്മളെ സിറ്റി കൊടുക്കുക, നമ്മളെ സ്റ്റേറ്റ് കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക, കൺട്രി കൊടുക്കുക, ഒരു ഫോൺ നമ്പറും കൊടുക്കുക. അതിനുശേഷം നമ്മളെ പേപ്പാൽ അക്കൗണ്ട്, നമുക്ക് കാശ് ട്രാൻസ്ഫർ ചെയ്യുന്നത് പേപ്പാൽ ഐ ഡി ഉണ്ടാവും, ആ ഐ ഡിയും കൊടുത്തതിന് ശേഷം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇമെയിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ ചെയ്യണം. അതായത് ഒരു അവർ ഇമെയിൽ അയക്കുമ്പോൾ ആ ഇമെയിൽ നമുക്ക് എപ്പോൾ വായിക്കണം, എങ്ങനെയാണ് അതിന് വായിക്കണം, റൈറ്റ് വേണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. അതിനായിട്ട് പേടിറ്റ് ഇമെയിൽ ആയിരുന്ന ഒരു ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ഇമെയിൽ വായിക്കണം എത്രയാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് മെൻഷൻ ചെയ്യുക. അതിനുശേഷം ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇമെയിൽ വേണ്ടതെന്നുള്ളത് താഴെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ എമൗണ്ട് എങ്ങനെ വിഡ്രോ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് പറയാം. മുകളിലത്തെ അക്കൗണ്ട് മൈ അക്കൗണ്ട് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലോട്ട് വരും. അതിൽ റെഡി എന്നുള്ള ബട്ടൺ കിട്ടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജ് ഓപ്പണായി വരും. ഇതിൽ നമുക്ക് മിനിമം വിഡ്രോൾ എന്ന് പറയുന്നത് $15 ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന് എമൗണ്ട് വിഡ്രോ ചെയ്യാം. എമൗണ്ട് വിഡ്രോ ചെയ്യാനായിട്ട് നമ്മൾ പേപ്പാൽ ഐ ഡിയാണ് ഇതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ പേപ്പാൽ ഐ ഡിക്ക് എമൗണ്ട് വരും. ഇമെയിലിന് പുറമെ നമുക്കിതിൽ സർവേ ചെയ്തും നമ്മുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തും നമുക്കിതിൽ നിന്ന് എമൗണ്ട് ചെയ്യാം. അതിനായിട്ട് മുകളിലത്തെ മൈ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സർവേ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സർവേസ് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് സർവേ ചെയ്യുമ്പോൾ എത്ര രൂപയാണ് കിട്ടുക എന്നുള്ളത് ഓരോ സർവേൻ്റെ അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. $1 ഉണ്ട്, $0.50 ഉണ്ട്, അങ്ങനെ ഓരോ സർവീസിനും ഓരോ എമൗണ്ടാണ് കൊടുക്കുക. അപ്പോൾ സർവേ ചെയ്തിട്ടും നമുക്ക് ഇതിൽ നിന്ന് എമൗണ്ട് ഏൺ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ നിന്ന് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ടും നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ മോളിൽ കൊടുത്തിട്ടുള്ള മൈ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
അതിൽ റെഫറിൽ എന്നുള്ള കാണിക്കും, റെഫറൽ ഫ്രണ്ട്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഫ്രണ്ട്സിനെ ഓരോ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ എമൗണ്ടാണ് കിട്ടുക. അത് നമ്മൾ ഈ അക്കൗണ്ടിലേക്ക് വാലറ്റിലേക്ക് തന്നെ ആഡാവും. അങ്ങനെ $15 നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എമൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യാം. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ സിമ്പിൾ ജോബാണത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓൺലൈൻ ജോബ് വേക്കൻസി, ഓൺലൈൻ മണി മേക്കിംഗ് കണ്ടൻറ് ഇഷ്ടമുള്ളവരാണ്, തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.